ഏവർക്കും സ്വാഗതം. വിവിധ ജില്ലകളിലെ LDC റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് ഉദ്യോഗാർത്ഥികൾക്ക് ആശ്വാസം നൽകുന്ന ഒരു തീരുമാനമാണ് ഇന്ന് പുറത്തു വന്നിട്ടുള്ളത്. ഓരോ ജില്ലകളിലും ഉൾപ്പെടുത്തുന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണത്തിൽ 100 മുതൽ 300 വരെ പേരുടെ വർധനവ് വരുത്താൻ ഈ ആഴ്ചത്തെ PSC യോഗത്തിൽ തീരുമാനമായി എന്നാണ് പുറത്തുവരുന്ന വാർത്ത. നേരത്തെ വിവിധ ജില്ലകളിൽ ഉൾപ്പെടുത്തേണ്ട ഉദ്യോഗാർത്ഥികളുടെ എണ്ണം PSC കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ ബൈ ട്രാൻസ്ഫർ വിഭാഗത്തിൽ അഡ്വൈസ് ലഭിച്ചവരുടെ എണ്ണം PSC പരിഗണിച്ചിരുന്നില്ല. ഈ ഒരു നമ്പർ കൂടി പരിഗണിക്കുമ്പോൾ ഓരോ ജില്ലകളിലും ഉൾപ്പെടുന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം എത്രയാണെന്ന് നമുക്കിനി പരിശോധിക്കാം. ആദ്യത്തേത് എറണാകുളം ജില്ലയാണ്. നേരത്തെ 950 പേരെയായിരുന്നു PSC പരിഗണിച്ചിരുന്നതെങ്കിൽ പുതുതായി 225 പേർക്ക് കൂടിയാണ് അവസരം ലഭിക്കുക. അതായത് മൊത്തത്തിൽ എറണാകുളം ജില്ലയുടെ LDC റാങ്ക് ലിസ്റ്റിൽ 1175 പേരെ ഉൾപ്പെടുത്തിയേക്കും. തൃശ്ശൂർ ജില്ലയുടെ കാര്യത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിരിക്കില്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അടുത്തതായി പാലക്കാട് ജില്ലയുടെ കാര്യം നോക്കുമ്പോൾ നേരത്തെ 875 പേരെയായിരുന്നു ഉൾപ്പെടുത്തിയിരുന്നതെങ്കിൽ 100 പേരെ കൂടി ആഡ് ചെയ്ത് ആകെ 975 ഉദ്യോഗാർത്ഥികളായിരിക്കും ലിസ്റ്റിൽ ഉണ്ടാവുക. മലപ്പുറം ജില്ലയിൽ നേരത്തെ 825 200 പേരെ കൂടി ഉൾപ്പെടുത്തി 1025 പേരുടെ ലിസ്റ്റായിരിക്കും ഇനി വരിക. അടുത്തതായി കോഴിക്കോട് ജില്ലയിലേക്ക് വരുമ്പോൾ നേരത്തെ 800 പേരുണ്ടായിരുന്ന ലിസ്റ്റ് 225 പേരെ കൂടി ഉൾപ്പെടുത്തി 1025 പേരുടെ ലിസ്റ്റായി വലുതാകും. വയനാട് ജില്ലയിലേക്ക് വരുമ്പോൾ നേരത്തെ 300 75 പേരെ കൂടി ഉൾപ്പെടുത്തി 375 അത് വർദ്ധിക്കും. കണ്ണൂർ ജില്ലയിലേക്ക് വരുമ്പോൾ നേരത്തെ 775 225 പേർക്ക് കൂടിയാണ് പുതുതായി അവസരം ലഭിക്കുക. അതായത് മൊത്തത്തിൽ 1000 പേരുടെ ലിസ്റ്റായിരിക്കും കണ്ണൂർ ജില്ലയിൽ വരിക. കാസർഗോഡ് ജില്ലയിലേക്ക് വരുമ്പോൾ നേരത്തെ 425 125 പേരെ കൂടി ഉൾപ്പെടുത്തി 550 പേർക്കടുത്തുള്ള ലിസ്റ്റായിരിക്കും വരിക. കോട്ടയം ജില്ലയിൽ നേരത്തെ നിശ്ചയിച്ചിരുന്ന 700 പേരുടെ ലിസ്റ്റ് 175 പേരെ കൂടി ഉൾപ്പെടുത്തി 875 വർദ്ധിക്കാൻ ഇടയുണ്ട്. അടുത്തതായി ട്രിവാൻഡ്രം ജില്ലയുടെ കാര്യമെടുത്താൽ നേരത്തെ 1150 പേരുടെ ലിസ്റ്റായിരുന്നു, 300 പേരെ കൂടി ഉൾപ്പെടുത്തി 1450 പേരുടെ ലിസ്റ്റായി വർദ്ധിച്ചേക്കാം. കൊല്ലം ജില്ലയുടെ കാര്യമെടുത്താൽ 650 പേരെയായിരുന്നു നേരത്തെ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചിരുന്നത്, 200 പേരെ കൂടി ഉൾപ്പെടുത്തി 850 ഉയരാനിടയുണ്ട്. പത്തനംതിട്ട ജില്ലയുടെ കാര്യമെടുത്തു കഴിഞ്ഞാൽ നേരത്തെ 375 പേരെയായിരുന്നു നിശ്ചയിച്ചിരുന്നത്, 200 പേരെ കൂടി ഉൾപ്പെടുത്തി 575 പേരുടെ ലിസ്റ്റായി ഉയരാനിടയുണ്ട്. അടുത്തതായി ആലപ്പുഴ ജില്ലയുടെ കാര്യമെടുത്താൽ നേരത്തെ 500 പേരെ ഉൾപ്പെടുത്താനായിരുന്നു തീരുമാനിച്ചിരുന്നതെങ്കിൽ 200 പേരെ കൂടി ഉൾപ്പെടുത്തി 700 പേരുടെ ലിസ്റ്റായി ഇത് വർദ്ധിച്ചേക്കാം. അവസാനമായി ഇടുക്കി ജില്ലയുടെ കാര്യം പരിശോധിച്ചാൽ നേരത്തെ 500 പേരെ ഉൾപ്പെടുത്താനായിരുന്നു തീരുമാനിച്ചിരുന്നതെങ്കിൽ 100 പേരെ കൂടി ആഡ് ചെയ്ത് മൊത്തത്തിൽ 600 പേരുടെ ലിസ്റ്റായി അത് വർദ്ധിച്ചേക്കാം. ഇപ്രകാരം LDCയുടെ വിവിധ ജില്ലകളിൽ ഉൾപ്പെടുത്തുന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണത്തിൽ വർധനവുണ്ടാകുന്ന സാഹചര്യത്തിൽ കൂടുതൽ ഉദ്യോഗാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജുകൾ വരാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായി തോന്നുന്നുവെങ്കിൽ കൂടുതൽ PSC അപ്ഡേറ്റുകൾക്കായി എല്ലാവരും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്.